അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പുറത്താക്കൽ നടപടിയുമായി സർക്കാർ ആരെയെല്ലാം ഇത് ബാധിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കൂ. ആരെയെല്ലാം ഇത് ബാധിക്കുമെന്ന് കൃത്യമായി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ അനർഹമായ രീതിയിൽ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുവാനുള്ള നടപടിയിലേക്ക് സർക്കാർ ഒരുങ്ങുന്നുണ്ട്. നിലവിൽ 1600 രൂപ വീതം പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ അർഹതാ മാനദണ്ഡങ്ങൾ കർശനമായി പരിശോധിക്കുവാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഗുണഭോക്താക്കളെ കർശനമായി പരിശോധിച്ച് പെൻഷനിൽ നിന്നും പുറത്താക്കണം എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ വാർഷിക വരുമാനം 1,00,000 രൂപ വരെയുള്ള ആളുകൾക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഓരോ മാസവും ലഭിക്കുന്നത്. എന്നാൽ ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുകയും തുടർന്ന് പെൻഷൻ വാങ്ങുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോഴുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ സംബന്ധിച്ച് സർക്കാരിന്റെ പക്കലേക്ക് നിരവധി പരാതികളാണ് ഇതിനോടകം എത്തിച്ചേരുന്നത്. ഇതിനെ സംബന്ധിച്ച് കർശനമായ നടപടികൾ എടുക്കുമെന്ന ആവശ്യം ഉയർന്നു വന്നിരിക്കുകയാണ്. ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തേക്ക് ഇവരിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യപ്പെടണമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഈ നിയമം പ്രാബല്യത്തിൽ എത്തുകയാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ ഭാഗത്ത് നിന്നും ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് കൂടി ഈ വർഷവും ഹാജരാക്കേണ്ടി വരുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഇതുവഴി 1,00,000 രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകളെ പുറത്താക്കാൻ സാധിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന വഴി അനർഹരായ ആളുകളെ പുറത്താക്കുകയും അർഹരായ ആളുകൾക്ക് കൂടുതൽ പെൻഷൻ ലഭിക്കുകയും ചെയ്യും.